Assalamualaikum. Welcome back to my channel Fidha vlog. So ഞാൻ വന്നിരിക്കുന്നത് ഗ്ലൂ ഇല്ലാണ്ട് എങ്ങനെയാണ് ഈസി ആയിട്ട് സ്ലൈം ഉണ്ടാക്കുന്നതെന്ന് കാണിക്കാനാണ്. അപ്പോൾ നമുക്ക് അതൊന്ന് ട്രൈ ചെയ്ത് നോക്കാം. So friends, നമ്മുടെ സ്ലൈം റെഡി ആയിട്ടുണ്ട്. നമുക്കിത് പെർഫെക്റ്റ് ആയിട്ടുണ്ടാകും നോക്കാം. ഓക്കെ, നമ്മുടെ സ്ലൈം ഇവിടെ റെഡി ആയിട്ടുണ്ട്. നമ്മുടെ സ്ലൈം റെഡി ആയിട്ടുണ്ട്. ഓക്കെ, അപ്പം നമുക്ക് നല്ല പെർഫെക്റ്റ് ആയിട്ട് ഇട്ടിട്ടുണ്ട്. സോ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. തൊട്ടപ്പുറത്തെ ബെല്ലൈക്കൺ ക്ലിക്ക് ചെയ്യാൻ മറക്കരുത്. അടുത്തൊരു വീഡിയോ ആയിട്ട് വരുന്നവരേക്കും എല്ലാവർക്കും അസ്സലാമു അലൈക്കും. താങ്ക്സ് ഫോർ വാച്ചിങ്.